back to my class, my dear children. In the class, we will do exercise 11.2 construction questions. Okay. First question is, draw a circle of radius 6 cm from a point 10 cm away from its center. Construct a pair of tangents to the circle and measure their length. Now, this is 10 cm away. Now, scale is here. Okay. 10 cm distance. 10 cm away. Justification is here. Okay, this is 10 cm. Circle the center and O in the period of the P. Now, P is the tangents. That's first thing. This OP is the line segment. Perpendicular bisector. Perpendicular bisector is already in the class. This is more than half. Half length is the P center. This line is 2 equal half height divide. That is perpendicular bisector. X, Y, P. Okay. This intersecting point is Q. This radius is that is OQ radius circle varikya. OQ Q center aaki OQ radius aakita oru circle varikya. This circle nammude given circle adhaay 6 cm circle evide vanna intersect cheyyunnu nokku de ee point il this is the point of contact ivideyum ivideyum aa point ni njan P M is N and the period. Now, here intersect. This is the point of contact. Now, P is the tangent. This is the tangent. This is the first tangent. This is P N. The point. Tangent okay. This measurement equal tangents drawn from an external point to a circle are equal aanu measure cheyan paranjal ningal exact measurement idile mark cheyidekanda same irikum ini endanu idinte justification ennu namukku nokkam nokku ee circle il idu adinte diameter aanallo appo this is a semicircle. This angle is 90 degrees. You have 90 degrees. Angle in a semicircle is 90 degrees. This circle is the radius. Radius is perpendicular to tangent. Correct. This is the point of contact. This is the justification. This is the justification. This semicircle this angle 90 degrees because angle is a semicircle. Okay. Now, this angle 90 degrees this radius perpendicular to tangent. This is the point of contact. This is the three months. Okay.
നമുക്കിനി സെക്കൻഡ് ക്വസ്റ്റ്യൻ ചെയ്യാം. അപ്പോൾ ഞാനൊരു കാര്യം പറയട്ടെ, ഈ 11.2 എല്ലാ ക്വസ്റ്റ്യൻസും ഇമ്പോർട്ടൻ്റ് ആണ്. ഏത് ക്വസ്റ്റ്യൻ ആണ് ഇമ്പോർട്ടൻ്റ് എന്ന് അങ്ങനെ പ്രത്യേകിച്ച് ചോദിക്കേണ്ട. ഇതിൽ സിക്സ്ത് ക്വസ്റ്റ്യനും ഒരു പ്രാവശ്യം വന്നിട്ടുള്ളൂ, പക്ഷേ ബാക്കി ഫിഫ്ത്ത് അഞ്ച് ക്വസ്റ്റ്യനും റിപ്പീറ്റ് ചെയ്ത് വരുന്നു. അപ്പോൾ ഇന്ന ക്വസ്റ്റ്യൻ ആണ് അല്ലെങ്കിൽ ഇതാണ് ഇമ്പോർട്ടൻ്റ് അങ്ങനെ നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇതിലുള്ള എല്ലാ കൺസ്ട്രക്ഷനും നിങ്ങൾ വരച്ച് തന്നെ പഠിക്കണം. 3 മാർക്കിന് എന്തായാലും ക്വസ്റ്റ്യൻ ഉണ്ടാവും കേട്ടോ. അത് വരുമ്പോൾ നിങ്ങൾ തന്നെ ഓർക്കുക ഞാൻ ഈ പറഞ്ഞത്. അതിൽ സിക്സ്ത് ക്വസ്റ്റ്യൻ മാത്രമേ ഒരു പ്രാവശ്യം മാത്രമേ ചോദിച്ചിട്ടുള്ളൂ, ബാക്കി എല്ലാം റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി സെക്കൻഡ് ക്വസ്റ്റ്യൻ എങ്ങനെ ചെയ്യുന്നു നോക്കാം. അത് കൺസ്ട്രക്ട് ടാൻജെന്റ് ടു എ സർക്കിൾ ഓഫ് റേഡിയസ് 4 സെൻറ്റിമീറ്റർ ഫ്രം എ പോയിന്റ്. ഇത് സെക്കൻഡ് ക്വസ്റ്റ്യൻ, പോയിന്റ് ഓൺ ദ കോൺസെൻട്രിക് സർക്കിൾ ഓഫ് റേഡിയസ് 6 സെൻറ്റിമീറ്റർ ആൻഡ് മെഷർ ഇറ്റ്സ് ലെങ്ത്. അപ്പോൾ രണ്ട് കോൺസെൻട്രിക് സർക്കിളാണ്, അതിൽ വലിയ സർക്കിളിൽ നിന്ന് ചെറിയ സർക്കിളിലേക്ക് ടാൻജെന്റ് വരയ്ക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഫസ്റ്റ് സർക്കിളിൻ്റെ റേഡിയസ് 4 സെൻറ്റിമീറ്റർ ആണ്. ഫോർ സെൻറ്റിമീറ്റർ റേഡിയസിലൊരു സർക്കിൾ വരയ്ക്കാം. കോൺസെൻട്രിക് അറിയാമല്ലോ, വിത്ത് സെയിം സെൻറ്റർ ആണ്. അപ്പോൾ ഇതാണ് നമ്മുടെ സെൻറ്റർ. സെൻറ്റർ മാറിപ്പോയത് കേട്ടോ. ഇനി അടുത്തത് 6 സെൻറ്റിമീറ്റർ സർക്കിൾ. വിത്ത് സെൻറ്റർ ഓ എന്ന് കൊടുക്കാം. ഓക്കെ, നൗ ഈ വലിയ സർക്കിളിൽ നിന്ന് റേഡിയസ് വരയ്ക്കാം. റേഡിയസ് ഡ്രോ ചെയ്യാം. ഇതുവരെ ഉള്ളു കേട്ടോ. ഇനി ഈ ലൈൻ സെഗ്മെൻറ്റിൻ്റെ ലെറ്റ് ഇറ്റ് ബി പി. അപ്പോൾ ഇവിടെ നിന്നാണ് ഇതിലേക്ക് നമുക്ക് ടാൻജെൻറ്റ് വരയ്ക്കേണ്ടത്. പി ആണെന്ന് പേര് കൊടുത്തു. ഇനി ഈ ഒ പിന്ന് പെർപെൻഡിക്കുലർ ബൈസെക്ടർ വരയ്ക്കാം. പെർപെൻഡിക്കുലർ ബൈസെക്ടർ എന്ന് പറഞ്ഞാൽ എന്താണ്, ഹാഫ് ലെങ്ത്തിൽ കൂടുതൽ എടുത്തിട്ട് പിയിലും വെച്ച് ആർക്ക് വരയ്ക്കണം, ഓയിലും വെച്ച് ആർക്ക് വരയ്ക്കണം. ഇവിടെ നിന്ന് രണ്ട് ലൈൻ വന്നില്ല. നൗ ജോയിൻ ദിസ് ഇന്റർസെക്ഷൻ. അപ്പോൾ ഇത് എം ആണ് പോയിന്റ്. ഇനി ഒ എം റേഡിയസ് ആക്കി എടുത്തുകൊണ്ട് എം സെൻറ്റർ ആക്കിയിട്ട് ഒരു സർക്കിൾ വരയ്ക്കാം. ഓക്കെ, എങ്ങനെ എടുക്കണം? ഒ എം റേഡിയസ് ആയിട്ട് എടുത്തിട്ട് കോമ്പസ് വലിയൊരു കംഫർട്ടല്ല കേട്ടോ. നോക്കൂ, അപ്പോൾ നമ്മളുടെ ഈ സർക്കിൾ, ഈ സർക്കിളിൽ വന്ന് ഇൻ്റർസെക്റ്റ് ചെയ്യുന്നുണ്ടോ? ദിസ് ഇസ് ദ പോയിൻ്റ് ഓഫ് കോണ്ടാക്ട്. അതിന് ഞാൻ ക്യൂ ആൻഡ് ഈ കോണ്ടാക്ട് ആർ. ഓക്കെ, അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് എന്ത് ചെയ്യാം, ടാൻജൻസ് വരയ്ക്കാമല്ലോ. ഇതാണ് പോയിൻ്റ് ഓഫ് കോണ്ടാക്ട് പി ക്യു ആൻഡ് ഇ ആർ. അപ്പോൾ ഇത് രണ്ടുമാണ് നമ്മളുടെ പി ആണ് കേട്ടോ. ഞാനിവിടെ നെയിം കൊടുത്തു, അല്ല പി ക്യു അല്ല, ക്യൂ കൊടുത്തു, ക്യൂ ആൻഡ് ദിസ് പോയിന്റ് ഇസ് ആർ. അപ്പോൾ പി ക്യു ആൻഡ് പി ആർ ആർ അവർ ടാൻജൻസ്. അപ്പോൾ ഈ 6 സെൻറ്റിമീറ്റർ സർക്കിളിൽ നിന്ന് ഈ 4 സെൻറ്റിമീറ്റർ സർക്കിളിലേക്ക് വരച്ചിരിക്കുന്ന ടാൻജൻ്റാണ് പി ആറും പി ക്യൂവും. ഇതിൻ്റെ രണ്ടിൻ്റെ മെഷർമെൻറ്റ് എന്തായിരിക്കും? ഈക്വൽ ആയിരിക്കും, ബിക്കോസ് ടാൻജൻസ് ഡ്രോൺ ഫ്രം ആൻ എക്സ്റ്റേണൽ പോയിന്റ് ടു സർക്കിൾ ആർ ഈക്വൽ ആണെന്ന് നമുക്കറിയാമല്ലോ. ഇങ്ങനെയാണ് ഇത് വരയ്ക്കുന്നത്. ഇവിടെ ഇതിൻ്റെ ജസ്റ്റിഫിക്കേഷൻ ഉണ്ട്. നോക്കൂ, ഇത് കണ്ടോ, ഈ ചെറിയ സർക്കിളിൽ ഇത് ഡയമീറ്റർ അല്ലേ, അപ്പോൾ ഇതൊരു സെമി സർക്കിൾ വരും. ഇവിടെ നമ്മളിങ്ങനെ ജോയിൻ ചെയ്താൽ ഈ ആംഗിൾ ഉണ്ടോ, 90 ഡിഗ്രി വരുന്നു. അത് ഈ സർക്കിളിൻ്റെ റേഡിയസ് അല്ലേ. അപ്പോൾ റേഡിയസ് ഇസ് പെർപെൻഡിക്കുലർ ടു ടാൻജൻറ്റ്. അതാണ് അതിൻ്റെ ജസ്റ്റിഫിക്കേഷൻ. അപ്പോൾ ഇത് ഏത് ഡയഗ്രാമാണ് അല്ലെങ്കിൽ ഏത് കൺസ്ട്രക്ഷനാണ് വരുന്നത്, ഇതാണോ ഇമ്പോർട്ടൻ്റ്, അങ്ങനെ ചോദിക്കരുത്. ഇതിലേതും വരാം. ആ 5 എണ്ണമല്ലേ ഉള്ളൂ, 6 എണ്ണമല്ലേ ഉള്ളൂ, എല്ലാം വരച്ച് കാണിച്ചു തരാം. നന്നായിട്ട് പഠിക്കുക കേട്ടോ. അടുത്ത ക്ലാസ്സിൽ നമുക്ക് ബാക്കി വീണ്ടും കാണാം. താങ്ക് യു ഫോർ വാച്ചിങ് മൈ ക്ലാസ്. സീ യു ഇൻ ദ നെക്സ്റ്റ് ക്ലാസ്. ടിൽ ദെൻ ബൈ ബൈ.